നമസ്കാരം. ഡൽഹിയിൽ കർഷക സമരം കടുക്കുന്നതിനിടെ മുന്നറിയിപ്പുകളില്ലാതെ ഡൽഹിയിലെ രകബ്ഗഞ്ച് സാഹിബ് ഗുരുദ്വാര സന്ദർശിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗുരുദേവ് ബഹാദൂറിന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതിനായിട്ടാണ് മുൻകൂർ അറിയിപ്പില്ലാതെ മോദി ഗുരുദ്വാരയിലെത്തിയത്. ശനിയാഴ്ചയായിരുന്നു അദ്ദേഹത്തിന്റെ ചരമവാർഷികം. പോലീസ് ബന്ദോബസ്തില്ലാതെ ഗതാഗത നിയന്ത്രണങ്ങളില്ലാതെ സാധാരണക്കാരെ തടയാതെയായിരുന്നു അദ്ദേഹത്തിന്റെ സന്ദർശനം ഉണ്ടായിരുന്നത്. ഗുരുദ്വാരയിലെത്തിയ മോദി പ്രാർത്ഥനകൾ നടത്തി മടങ്ങുകയാണ് ചെയ്തത്. ഒൻപതാം സിഖ് ഗുരുവായ ഗുരുദേവ് ബഹാദൂറിന്റെ ഭൗതികാവശിഷ്ടങ്ങൾ അടക്കം ചെയ്തിരിക്കുന്നത് രകബ്ഗഞ്ചിലെ ഈ ഗുരുദ്വാരയിലാണ്. കാർഷിക നിയമങ്ങൾക്കെതിരായ സമരം ശക്തമാകുന്നതിനിടെയുള്ള മോദിയുടെ ഗുരുദ്വാര സന്ദർശനം കർഷകർക്കിടയിൽ മാറ്റം കൊണ്ടുവരുമെന്നാണ് കണക്കുകൂട്ടുന്നത്. ഗുരുദ്വാര സന്ദർശിച്ച വിവരം പഞ്ചാബിയിലാണ് മോദി ട്വിറ്ററിലൂടെ അറിയിച്ചത്. അതേസമയം വിവാദ കാർഷിക നിയമങ്ങൾക്കെതിരായ കർഷക പ്രതിഷേധം ഡൽഹിയിൽ ശക്തിപ്പെടുകയാണ്. സമരം 25-ാം ദിവസത്തിലേക്ക് കടന്നു. സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന അനുനയ നീക്കങ്ങളോട് കർഷകർ സഹകരിക്കണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭ്യർത്ഥിച്ചിരുന്നു. വിവിധ പ്രാദേശിക ഭാഷകളിലായിരുന്നു പ്രധാനമന്ത്രിയുടെ ട്വീറ്റ്. ഹരിയാന മുഖ്യമന്ത്രി മനോഹർ ലാൽ ഖട്ടർ കേന്ദ്ര കൃഷിമന്ത്രി നരേന്ദ്രസിംഗ് തോമറുമായി കൂടിക്കാഴ്ച നടത്തി. 3 ദിവസത്തിനകം കർഷകരുമായി വീണ്ടും കേന്ദ്ര സർക്കാർ ചർച്ച നടത്തുമെന്ന് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മനോഹർ ലാൽ ഖട്ടർ പറഞ്ഞു. സുപ്രീം കോടതിയിലെ കേസിൽ സ്വീകരിക്കേണ്ട നിലപാടിനെക്കുറിച്ച് അഭിഭാഷകരുമായി കർഷക സംഘടനകളുടെ ചർച്ചകൾ തുടരുകയാണ്. അതേസമയം കടുത്ത തീരുമാനവുമായി RLP മുന്നോട്ട് പോകുന്നത് കേന്ദ്രത്തെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. പാർലമെന്ററി സമിതികളിൽ നിന്ന് RLP അധ്യക്ഷനും MPയുമായ ഹനുമാൻ ബേനിവാൾ രാജിവെച്ചിരുന്നു. കേന്ദ്ര സർക്കാരിനെതിരായ പ്രക്ഷോഭത്തിന് വീര്യം കൂട്ടാൻ കൂടുതൽ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കർഷകർ ഡൽഹിയിലേക്ക് തിരിച്ചു. മധ്യപ്രദേശിൽ നിന്നുള്ള 1000-ത്തോളം കർഷകർ കഴിഞ്ഞ ദിവസം പദയാത്ര ആരംഭിച്ചതിന് പിന്നാലെ മഹാരാഷ്ട്രയിലെ നാസിക്കിൽ നിന്നുള്ളവരും ഡൽഹിയിലേക്ക് പ്രകടനം നടത്തുമെന്ന് പ്രഖ്യാപിച്ചു. വിവാദ നിയമങ്ങൾ പിൻവലിക്കില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന കേന്ദ്ര സർക്കാരിനെതിരെ പൊരുതാൻ കൂടുതൽ കർഷകരെ രംഗത്തിറക്കണമെന്ന വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിലാണ് മറ്റ് സംസ്ഥാനങ്ങളിലെ കർഷക കൂട്ടായ്മകളെ പ്രക്ഷോഭകർ ബന്ധപ്പെട്ടത്. പഞ്ചാബ്, ഹരിയാന, UP എന്നിവയ്ക്ക് പുറമെ മധ്യപ്രദേശ്, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ നിന്നും കർഷകരെത്തുന്നതോടെ ഡൽഹിയിലേക്കുള്ള കൂടുതൽ പാതകൾ വരും ദിവസങ്ങളിൽ തടയുമെന്ന് കർഷക സംഘടനകൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.